പരിസ്ഥിതി സംരക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന വിപത്തുകൾ എന്തൊക്കെയാണെന്ന് ഹൃദയത്തിൽ സ്പർശിക്കുന്ന ഹാർഡ് റെയിൻ എന്ന ചിത്ര പ്രദർശനത്തോടുകൂടിയാണ് അടൂർ സെന്റ് ഫ്രാൻസിസ് കോളേജിലെ വിദ്യാർത്ഥികൾ പരിസ്ഥിതി ദിനം ആചരിച്ചത്. ബോബ് ഡിലന്റെ പരിസ്ഥിതിയെ പരാമർശിക്കുന്ന സംഗീതത്തിന്റെ അകമ്പടിയിലായിരുന്നു യുനെസ്കോയുടെ വിദ്യാഭ്യാസ പ്രൊജക്ടിനുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ള ഹാർഡ് റെയിൻ സംഘടിപ്പിച്ചത്. യുദ്ധം ഉൾപ്പെടെ വിവിധ കാരണങ്ങളാൽ പാരിസ്ഥിതിക പ്രത്യാഘാതം നേരിടുന്ന രാജ്യങ്ങളിലെ ദുരവസ്ഥയും ആഫ്രിക്കൻ നാടുകളിലെ രൂക്ഷമായ ജലക്ഷാമത്തിന്റെ നേർക്കാഴ്ചകൾ നിഴലിക്കുന്ന ചിത്രങ്ങളും ശ്രദ്ധേയമായിരുന്നു. അടൂർ സെന്റ് ഫ്രാൻസിസ് കോളേജിലൂടെ ഇങ്ങനെ വളരെയധികം പ്രശസ്തമായ ഹാർഡ് റെയിൻ പ്രോജക്റ്റ് അവതരിപ്പിക്കാൻ സാധിച്ചതിലും അതിലൂടെ പുതിയ പുതിയ ആശയങ്ങളെക്കുറിച്ചും എങ്ങനെയൊക്കെ സമൂഹത്തിൽ ഒരു സുസ്ഥിര വികസനം നടപ്പിലാക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചും അറിയാൻ കഴിഞ്ഞതിലും അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിക്കാനും ഞങ്ങൾക്ക് ഈ പ്രോജക്റ്റ് പ്രചോദനം നൽകുന്നു. അതിൻ്റെ ഒരു ആശയം ഉൾക്കൊള്ളാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. 60 മീറ്റർ നീളം വരുന്ന പോസ്റ്ററുകളിലാണ് ചിത്രങ്ങൾ നിരത്തിയത്. കോളേജിലെ രസതന്ത്രം ഇംഗ്ലീഷ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും പ്രദർശനം കാണാൻ എത്തിയിരുന്നു. കനിവ് സാംസ്കാരിക സംഘടനാ ഭാരവാഹിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ കമറുദ്ദീൻ മുണ്ടുതറയിൽ നിന്നും പ്രിൻസിപ്പൽ അനിത തോമസ് വൃക്ഷത്തൈ ഏറ്റുവാങ്ങി പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ സൂസൻ അലക്സാണ്ടർ, മറിയം ജോൺ എന്നിവർ നേതൃത്വം നൽകി. തിരുവല്ല മാർത്തോമ കോളേജിലെ രസതന്ത്ര വിഭാഗം അധ്യാപകൻ അജേഷ് കെ സക്രിയ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ക്ലാസ് എടുത്തു. I saw a newborn baby with wild wolves around it. വിവൺ ന്യൂസ്, പന്തളം.